ഇന്ന് രാവിലെ 9 മണിയോട് കൂടിയിട്ടാണ് ഈ ഒരു 40 സെക്കൻഡ് സമയം മാത്രമാണ് ഈ ഒരു കൊടുങ്കാറ്റ് ഇവിടെ നിന്നിട്ടുള്ളത്. ആ ഒരു 40 സെക്കൻഡ് സമയം കൊണ്ട് തന്നെ ഈ പ്രദേശമാകെ ആശ്വസി എന്ന് പറയുന്ന ഈ ഒരു പ്രദേശമാകെ താണ്ഡവമാടിക്കൊണ്ടാണ് കൊടുങ്കാറ്റ് കടന്നു പോയിട്ടുണ്ട്. നിരവധി വീടുകൾക്ക് നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി പോസ്റ്റുകൾ, ഈ ഒരു വൈദ്യുതി പുനഃസ്ഥാപിക്കണം എനിക്ക് ഒന്ന് 2-3 ദിവസം വേണ്ടി വരും. നിരവധി വീടുകൾക്ക് അതുപോലെ തന്നെ കൃഷി, തെങ്ങ്, കവുങ്ങ്, ഒരുപാട് കൃഷിയിടങ്ങളിലെ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ഒരു ചരിത്ര ഈ ഒരു പ്രദേശത്തിൻ്റെ ഒരു ചരിത്രം വെച്ച് നോക്കുന്ന ഇത്രയൊരു കൊടുങ്കാറ്റ് ആദ്യമായിട്ട് തന്നെ എന്ന് പറയേണ്ടി വരും. വല്ലാത്തൊരു ഭീകരമായ ഒരവസ്ഥ, ആളപായം ഇല്ല എന്നത് തന്നെ വലിയൊരു ആശ്വാസമായിട്ടാണ് കാണുന്നത്. ശക്തമായ ചുഴലിക്കാറ്റിൽ മരങ്ങൾ കടപുഴകി റോഡിൽ വീണു, അതുപോലെ തന്നെ ഇലക്ട്രിക് ലൈനുകളും പൊട്ടിവീണു. നാട്ടുകാരും റിനീഷ് തൊട്ടിൽപ്പാലം ചേർന്ന് രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. 2 മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. കോഴിക്കോട് ജില്ലയിലെ കുറ്റിയാടിക്കടുത്തുള്ള തൊട്ടിൽപ്പാലം കുണ്ടതോട് റോഡിലാണ് ഈയൊരു പ്രതിഭാസം ഉണ്ടായത്. ഒരു പ്രദേശത്തിൻ്റെ ചെറിയൊരു ഭാഗം മാത്രം ചുഴലിക്കാറ്റ് ആഞ്ഞടിച്ചു. ഒരുപാട് വീടുകൾക്ക് നാശനഷ്ടം ഉണ്ടായി. വീടിൻ്റെ മുകളിൽ വീണ മരങ്ങൾ മുറിച്ചു നീക്കുകയാണ് നമ്മളെ തൊട്ടിൽപ്പാലത്തിൻ്റെ റനീഷ് അതിസാഹസികമായി മുറിക്കുകയും രക്ഷാപ്രവർത്തനത്തിൻ്റെ നേതൃത്വം നൽകുകയും ചെയ്ത റനീഷ് തൊട്ടിൽപ്പാലത്തിന് ഒരു ബിഗ് സല്യൂട്ട്. നാട്ടുകാരുടെ അതീവ ഇടപെടൽ കൊണ്ട് എത്രയും പെട്ടെന്ന് റോഡിലെ തടസ്സങ്ങൾ നീക്കുകയും അതുപോലെ തന്നെ ഇലക്ട്രിക് പോസ്റ്റ് സ്ഥാപിക്കുകയും കറണ്ട് പെട്ടെന്ന് തന്നെ പുനഃസ്ഥാപിക്കുകയും ചെയ്യാൻ സാധിച്ചു. ജനങ്ങളുടെ സംയോജിതമായ ഇടപെടലാണ് ഇതിനൊക്കെ വഴിതെളിച്ചത്. എല്ലാവരും രംഗത്ത് സജീവമായി രംഗത്തിറങ്ങി എല്ലാ വീടുകളുടെയും മുകളിലുള്ള മരങ്ങൾ നീക്കുകയും അതുപോലെ തന്നെ KCB സപ്പോർട്ടും ആയതോടുകൂടി തന്നെ ഇലക്ട്രിക് പോസ്റ്റും കുഴിച്ചിടുകയും പെട്ടെന്ന് തന്നെ ലൈൻ വലിച്ച് ഇലക്ട്രിക് സംവിധാനം റെഡിയാക്കുകയും ചെയ്തു.